നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. അവിടുത്തെ ഒരു മാധ്യമം, എനിക്ക് തോന്നുന്നു അവിടുത്തെ തേജസ് മാധ്യമമാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു മാധ്യമമുണ്ടല്ലോ തേജസ് എന്ന് പറഞ്ഞ ഒരു പത്രമാധ്യമവും, അവരാണ് ആദ്യമായിട്ട് താലിബാൻ ഒരു വിസ്മയം എന്ന രീതിയിൽ വാർത്ത കൊടുത്തത്. അതിനുശേഷമാണ് താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞ ട്രോളർമാരുമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങിയത്. എന്തായാലും അതേപോലെ ഒരു മാധ്യമമാണെന്ന് തോന്നുന്നു അഫ്ഗാനിസ്ഥാനിലെ. അവർ രാവിലെ അവർ പ്രക്ഷേപണം തുടങ്ങുമ്പോൾ മുതൽ താലിബാൻ കിടുവാണ്, താലിബാൻ പൊളിയാണ്, താലിബാൻ കിക്കിടുവാണ്, താലിബാൻ കൊലവാസാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താലിബാനെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി പൊക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങാനും താലിബാനെതിരെ ഒരു വാർത്ത എങ്ങാനും പറഞ്ഞാൽ ടക ടക ടകടേ എന്ന് പറഞ്ഞുകൊണ്ട് വെടിയായിരിക്കും. എന്താ കാരണം? രണ്ടുപേര് തോക്കുമായിട്ട്, യന്ത്ര തോക്കുമായിട്ട് തൊട്ടു പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ നടുക്ക് നിന്നോട്ടാണ് ഈ മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. പടച്ചു വിട്ടതല്ല, അവർക്ക് വേണ്ടിയിട്ട് അവർ പറയുന്ന വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആഹാ, എത്ര സുന്ദരമായിട്ടുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം അല്ലേ. ഇവിടെയുള്ള ചില മാധ്യമ പ്രവർത്തകരെ ശരിക്കും ട്രെയിനിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലേക്ക് പറഞ്ഞു വിട്ടാൽ നല്ല രസമായിരിക്കും. അവരൊക്കെ ഒന്ന് അനുഭവിക്കട്ടെ എന്താണ് ഈ സ്വതന്ത്രമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമെന്ന്. ഇവിടുത്തെ ചില മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഇത് വാർത്തയാക്കിയിട്ടുണ്ട്, തോക്കുകൾക്ക് നടുവിൽ നിന്നുകൊണ്ട് വാർത്ത വായിക്കുന്നത്. എന്ത് കഷ്ടമാണല്ലേ. ഈ താലിബാനെയാണ് ഇവിടെയുള്ള ഒരു പത്രം വിസ്മയ താലിബാൻ എന്ന് പറഞ്ഞത്. അതെ, ശരിക്കും വിസ്മയമാണ്. ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ വിസ്മയം തോന്നുന്നു. രണ്ടുപേര് തോക്കും പിടിച്ചുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നു, ആ വാർത്താ വായനക്കാരൻ അവിടെ നിന്ന് താലിബാനെ പൊക്കിയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അല്ലേ. ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കാഴ്ചപ്പാട് കാണാം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നല്ലോ. വിവിധ ഹൈന്ദവ സംഘടനകൾ ശ്രീകൃഷ്ണ ജയന്തി വളരെ ലളിതമായിട്ടുള്ള രീതിയിലൊക്കെ ആഘോഷിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ചില കൊടി തോരണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടായി. അവർ അവരുടെ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് പോയി. പക്ഷേ അവിടെ കള്ളു കുടിച്ച് വെളിവില്ലാത്ത ഒരാൾ, തീർച്ചയായിട്ടും ആ ആൾ കമ്മ്യൂണിസ്റ്റാണ്, അന്തംകമ്മിയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളും ഒപ്പം തന്നെ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളും കേട്ടാൽ മനസ്സിലാവും ഈ മാന്യ ദേഹം വന്നിട്ട് നഗ്ന നൃത്തം എന്ന് തന്നെ പറയാം. തുണിയൊന്നുമില്ല, പൊതുവഴിയാണെന്ന് ഓർക്കണം. പൊതുവഴി, നിരവധി വാഹനങ്ങൾ പോകുന്നു, ഒപ്പം പോലീസ് ജീപ്പൊക്കെ പാസ് ചെയ്ത് പോകുന്നത് കാണാം. പക്ഷേ ഈ വ്യക്തിനെ ആരും വന്ന് നിയന്ത്രിക്കുന്നൊന്നുമില്ല. നമ്മുടെ കേരളത്തിൽ നടന്നതാണ്, എന്തായാലും നിങ്ങളൊന്ന് കണ്ടു. ഇതൊക്കെ ആരോട് പറയാനാണ്? മുക്കിന് മുക്കിന് ബീവറേജൊക്കെ തുറന്ന് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു രസകരമായിട്ടുള്ളൊരു വീഡിയോ കണ്ടിരുന്നു. അത് മറ്റൊരു ചാനൽ കാണിച്ചാണ്. റോഡിൻ്റെ സൈഡിൽ നിന്ന് ഒരാളിങ്ങനെ മൺവെട്ടിക്ക് റോഡൊക്കെ വൃത്തിയാക്കുന്നു. ആളുടെ അടുത്ത് ചെന്നിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, താങ്കൾ എന്തുകൊണ്ടാണ്? ഞാനിതൊരു സേവന പ്രവർത്തനമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഇദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലുള്ള കൂലിപ്പണിക്കാരനാണ് എന്നുള്ള ധാരണയിൽ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ വീട്ടുവിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എനിക്ക് മൂന്ന് പെൺമക്കളാണ്, അതിൽ രണ്ട് പേര് ഡോക്ടർമാരാണ്, ഒരാൾ BSc നേഴ്സാണ്. നോക്കൂ, മൂന്ന് പെൺകുട്ടികൾ, അതിൽ രണ്ട് പേര് ഡോക്ടർമാരാണ്, ഒരാൾ BSc നേഴ്സാണ്. അദ്ദേഹം ചെയ്യുന്ന തൊഴിൽ എല്ലാ കൂലിപ്പണിയും ചെയ്യും, കിണറ്റിലിറങ്ങും തെങ്ങ് കയറും മൺവെട്ടി കൊണ്ട് കളിക്കും എല്ലാം. അദ്ദേഹം പക്ഷേ മദ്യപിക്കില്ല. അതാണ് പോയിൻറ്റ്. മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാൾക്ക് കൂലിപ്പണി മതി, മക്കളെ ഡോക്ടറും എൻജിനീയറും ആര് വേണേലും ആക്കാം. ഈ കേരളത്തിൽ എന്താ സംഭവിക്കുന്നത്?
ആയിരം രൂപയും 1200 രൂപയും കൂലി വാങ്ങുന്ന കൂലിപ്പണിക്കാരുണ്ട്. പക്ഷേ ഇതും വാങ്ങിയിട്ട് അതിൻ്റെ ബഹുഭൂരിപക്ഷവും ഏകദേശം 70% 80% വരെ ബിവറേജിൽ കൊണ്ട് കാണിക്കയിട്ടിട്ട് ഇറങ്ങാൻ നേരത്ത് രണ്ട് ലോട്ടറി ടിക്കറ്റും കൂടെ വാങ്ങിയിട്ട് ബാക്കി 100-200 രൂപയാണ് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ അവൻ്റെ കുടുംബം രക്ഷപ്പെടും? ഈ വ്യക്തി വളരെ നല്ല മാതൃകയാണ്. അദ്ദേഹം കൂലിപ്പണി ചെയ്താണ് അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കളെ ഡോക്ടർമാരാക്കി. അവർ രണ്ടുപേരും കോസ്മോപോളിറ്റ് എന്ന് പറഞ്ഞ ഒരു വലിയ ഹോസ്പിറ്റലാണ് ജോലി ചെയ്യുന്നത്. മറ്റൊരാൾ ഗോകുലത്തിൻ്റെ ഹോസ്പിറ്റലാണ് BSc നേഴ്സായിട്ട് ചെയ്യുന്നത്. മറ്റൊരു ചാനലിൽ ചെയ്ത വീഡിയോ ആയതുകൊണ്ട് ഞങ്ങൾക്കത് കാണിക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ ഞങ്ങളും അത് കാണിക്കുമായിരുന്നു. എന്തായാലും ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരു കൂലിപ്പണിക്കാരൻ വിചാരിച്ചാലും നല്ല ഉഗ്രനായിട്ട് അവൻ്റെ കുടുംബം നോക്കാൻ പറ്റും, അവൻ്റെ മക്കളെ വിചാരിച്ച രീതിയിലാക്കാൻ പറ്റും. പക്ഷേ ഈ മുടിഞ്ഞ കൂട്ടി കുറയ്ക്കണം. പക്ഷേ നമ്മളെ തകർക്കുന്ന ആരാണ്? നമ്മുടെ സർക്കാരുകൾ തന്നെയാണ്. അത് ഇടതായാലും ശരി വലതായാലും ശരി, തുറന്ന് മലർത്തി വെച്ചിരിക്കുക മുക്കിന് മുക്കിൽ. പണ്ട് AK ആൻ്റണി ഇവിടെ ചാരായം നിരോധിച്ചു, എന്നിട്ടോ മദ്യം നിരോധനമാണോ നടത്തിയത്? അല്ല. അന്ന് 30 രൂപയ്ക്കോ 40 രൂപയ്ക്കോ കിട്ടാമായിരുന്ന അതേ സാധനം തന്നെ ഇന്ന് കളറ് കയറ്റി 1000-ന് 2000-ന് വിൽക്കുകയാണ്, തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞ്. യഥാർത്ഥത്തിൽ ദ്രോഹമാണ് AK ആൻ്റണി ചെയ്തു കൊടുത്തത്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ ജനതയെ നശിപ്പിക്കുന്നതിൽ കുറവല്ലാത്ത വളരെ കൂടിയ പങ്ക് തന്നെ ഇവിടുത്തെ ഭരണവർഗത്തിനുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ശരി, അതൊക്കെ പോട്ടെ. ഇനി നമ്മുടെ സംസ്ഥാനത്തെ കോവിഡിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ ഇന്ന് 19,622 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. അതേപോലെ തന്നെ ഇന്ന് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്നത് 16.74%. 132 പേരാണ് ഇന്ന് മരണപ്പെട്ടതായിട്ട് സർക്കാരിൻ്റെ കണക്ക് പറയുന്നത്. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. ശുഭരാത്രി. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.